ചങ്ങായിമാരെ എല്ലാവരോടും സ്നേഹം മാത്രം. അപ്പോഴേ നമുക്കൊരു അടിപൊളി ഐറ്റം വന്നിട്ടുണ്ട്, കണ്ടാലോ? ഇന്നത്തെ വീഡിയോ എ സിക്കാർക്കുള്ള കേട്ടോ, എ സിൻ്റെ ജോലി ചെയ്യുന്ന ആളുകൾക്കുള്ളതാണ്. നമുക്ക് വീഡിയോക്ക് പോയാലോ? അതിന് മുന്നേ മെറ്റീരിയൽ ഒന്ന് കണ്ടാലോ? ചങ്ങായിമാരെ വേറൊരു കാര്യം, ഇതേ എ സിയുടെ കോപ്പർ പൈപ്പുകൾ ക്രിമ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ യൂസ് വീഡിയോ ആണ് ഞാൻ മുകളിൽ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളെ വീഡിയോ കാണുന്നത് വെച്ചാൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ കോൺടാക്ട് നമ്പർ, വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, മറക്കാതെ കയറിയിട്ട് ഓർഡർ ചെയ്തോളി. അതുപോലെ തന്നെ നമ്മളൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ.